ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നു ശിശുവാൽ ജനിക്കുവാനും ജീവിക്കുവാനും. ഒരു കുഞ്ഞിന് മാത്രമേ അത്ഭുതമൂറുന്ന കണ്ണുകളോടെ എല്ലാം കാണാൻ പറ്റൂ. എൻ്റെ കുഞ്ഞുനാളിൽ ബസ്സിലെ കിളി എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. ഡിം എന്ന ഒറ്റയടിക്ക് ഒരു ബസ്സിനെ പിടിച്ചു നിർത്താൻ കഴിവുള്ളവൻ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാനല്ലേ എന്നായിരുന്നു എൻ്റെ വിചാരം. മഴ, വെയില്, കാറ്റ് ഇതൊക്കെ വലിയ അത്ഭുതങ്ങളായിരുന്നു. ഇതെവിടെ നിന്ന് വരുന്നുവെന്ന് പലപ്പോഴും മേപ്പോട്ട് നോക്കിയെന്ന് ആലോചിച്ചിട്ടുണ്ട്. ചിലതരം പക്ഷികൾ, പ്രാണികൾ, ചെടികൾ, പൂക്കൾ, അതിലൊക്കെ എന്തൊക്കെയോ പ്രത്യേകതകൾ അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇന്നോ ഞാൻ ഒരുപാട് വലുതായിപ്പോയി. വലുതായപ്പോൾ എനിക്ക് മനസ്സിലായി കിളിയെന്ന് പറയുന്നത് ഒരു കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഏറെ കഷ്ടപ്പെടുന്ന നിസ്സാര ശമ്പളത്തിൻ്റെ തമ്പുരാനാണെന്ന്. വളർന്ന് വലുതായപ്പോൾ അത്ഭുതം തോന്നാനുള്ള മനസ്സ് ചത്തുപോയി. കുഞ്ഞായിരുന്നപ്പോൾ ശത്രുക്കളുണ്ടായിരുന്നില്ല, ചിരിക്കാൻ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ഞാൻ വളർന്ന് വലുതായപ്പോൾ ചിലരൊക്കെ എനിക്ക് നരകമായി, മറ്റു ചിലരൊക്കെ എൻ്റെ സ്വർഗവുമായി. പ്രിയമുള്ളവരെ, ഈ ഡിസംബർ മാസത്തിൽ നമ്മൾ ഒരുപാട് കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്. അത് മറ്റൊന്നുമല്ല, ഹാപ്പി. എന്തുമാത്രം സന്തോഷത്തോടെയാണ്, എന്തുമാത്രം ആത്മാർത്ഥതയോടെയാണ് ഈ സന്തോഷം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഓരോ പ്രാവശ്യവും ഹാപ്പി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറും ആശംസിക്കുമ്പോൾ എന്തുമാത്രം സന്തോഷം ഉള്ളിൽ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുവെന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ജീവിത വ്യഗ്രതകൾക്കിടയിൽ നമുക്ക് നഷ്ടമായ നമ്മളിലെ ശിശുവിനെ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അമ്മയുടെ കരങ്ങളിലിരിക്കുന്ന ഒരു കുഞ്ഞ് പുഞ്ചിരി പൊഴിക്കുമ്പോൾ ദൈവമേ ഇതുപോലെ ഉള്ളു തുറന്നൊന്ന് ചിരിക്കാൻ സാധിച്ചിരുന്നുവെങ്കിലെന്ന് നാം ആഗ്രഹിച്ചിട്ടില്ലേ? കൊച്ചുകുട്ടികൾ എല്ലാം മറന്ന് ഓടിക്കളിക്കുന്നത് കാണുമ്പോൾ ജീവിത ഭാരങ്ങൾ കൊണ്ടമരുന്ന നാമൊക്കെ എല്ലാം മറന്ന് ഒന്ന് ഓടിക്കളിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് കൊതിച്ചിട്ടില്ലേ? അത്ഭുതങ്ങളുടെ ലോകത്തിലേക്ക്, നിഷ്കളങ്കതയിലേക്ക്, നൈർമല്യത്തിലേക്ക് തിരിച്ചു നടക്കാൻ ഈ ക്രിസ്തുമസ് ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.